ഫ്രണ്ട്സ് വെൽക്കം ടു ഹാപ്പി കേക്സ് ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാനില കപ്പ്കേക്ക് റെസിപ്പിയാണ് വേഗം ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കുക ഞാനിവിടെ മുക്കാൽ കപ്പ് മൈദ അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ട് പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തൊന്ന് അരിച്ചെടുക്കാം മൂന്ന് തവണയെങ്കിലും അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് മാറ്റിവെക്കാം ഇനിയൊരു ബൗളിലേക്ക് മൂന്ന് റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക എന്നിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര കുറച്ച് കുറച്ചായി ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കുക ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത് ഇനി നന്നായി ബീറ്റ് ചെയ്തെടുക്കുക നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ ഇപ്പോൾ നമ്മുടെ എഗ്ഗ് നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട് ഇനി അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ വാനില എസെൻസ് ചേർക്കുക അതിലേക്ക് തന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക അതോടൊപ്പം തന്നെ കാൽ ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള പാലും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക എന്നിട്ട് ബീറ്റർ ഓഫാക്കുക ഇനി നമ്മൾ തരിച്ചു വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായി അതിലേക്ക് ചേർത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക ഇപ്പോൾ ഫ്ലവേഴ്സ് മുഴുവൻ മിക്സ് ചെയ്തിട്ടുണ്ട് ഇനി ഇത് ബേക്ക് ചെയ്യാൻ ഞാൻ കപ്പ് കേക്ക് മോൾഡ് എടുത്തിട്ടുണ്ട് ഇത് വെച്ച ബാറ്റർ ഒരു പൈപ്പിംഗ് ബാഗിലേക്കാക്കിയിട്ട് കുറച്ച് കുറച്ചായി മോൾഡുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഇനി നന്നായി ടാപ്പ് ചെയ്യുക ഇനി ഇത് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച കുക്കറിലേക്ക് ഇറക്കി വെക്കുക എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 35 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക ഇപ്പോൾ നമ്മുടെ കപ്പ് കേക്ക് ബേക്ക് ചെയ്ത് വന്നിട്ടുണ്ട് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് ഇനി ഇതിൻ്റെ മുകളിൽ ഞാനൊരു ചെറിയ ഡെക്കറേഷൻ കൊടുക്കുന്നുണ്ട് അത് താല്പര്യമില്ലാത്തവർക്ക് ഇതിങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ് ഡെക്കറേഷൻ ചെയ്യാനും വേണ്ടി അര കപ്പ് വീപ്പിൻ്റെയും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഇതൊക്കെ ഞാൻ ഷുഗർ പൗഡറൊന്നും ആഡ് ചെയ്യുന്നില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ വാനില എസെൻസ് ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക നന്നായി സ്റ്റിഫ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക ഒരു 8-10 മിനിറ്റ് എങ്കിലും ബീറ്റ് ചെയ്തെടുക്കുക ഇതിൻ്റെയും നല്ല സ്റ്റിഫായി വന്നിട്ടുണ്ട് ഇനി അതിലേക്ക് ഫുഡ് ജെൽ കളർ ചേർത്ത് കൊടുക്കുക നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക ഞാനിവിടെ റെഡാണ് ചേർത്ത് കൊടുത്തത് ഇനി നന്നായി ബീറ്റ് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക ഇനി ക്രീം ഒന്ന് പൈപ്പിംഗ് ബാഗിലാക്കി റോസെറ്റ് നോട്ട്സ് വെച്ച് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുക ബാക്കിയുള്ള കപ്പ് കേക്ക്സ് സ്റ്റാർ നോസിൽ വെച്ചാണ് ഡിസൈൻ ചെയ്തെടുക്കുന്നത് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം ഇനി കുറച്ച് ഷുഗർ ബോൾസും ചോക്കോ ചിപ്സും ആഡ് ചെയ്ത് കൊടുക്കാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ ഇനി അടുത്ത വീഡിയോവുമായി കാണുന്നത് വരെ ബൈ